വെൽക്കം ടു മൈ ചാനൽ. എൻ്റെ പേര് അഞ്ജലി വിഷ്ണു. നമ്മൾ പുതിയ ഷോപ്പ് ഓപ്പണിംഗ് ആയിട്ടുണ്ട്. ഷോപ്പിന്റെ പേര് മിന്ന ബൊട്ടേക്ക് എന്നാണ്. ഷോപ്പ് വരുന്നത് വേറെ എവിടെയായാലും നമ്മുടെ സ്വന്തം തൃശ്ശൂര് ജയലക്ഷ്മിക്ക് നേരെ പൂത്തോട് റോട്ടിലാണ്. നമ്മുടെ ഷോപ്പിൽ കുറച്ച് വെറൈറ്റി ആയിട്ട് കുറച്ച് കളക്ഷൻസ് വന്നിട്ടുണ്ട്. നമുക്കതൊന്ന് നോക്കാം. ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന അജ്രക്ക് കുർത്തിയെ നമുക്ക് ആദ്യം പരിചയപ്പെടാം. ഡാർക്ക് റെഡും ഡാർക്ക് ബ്ലൂ അടങ്ങിയ കളർ കോമ്പിനേഷൻ ആണ് വരുന്നത്. വർക്ക് വരുന്നത് മിറർ വർക്കും ഹാൻഡ് വർക്കും ആണ് വരുന്നത്. റൗണ്ട് നെക്ക് ആണ്. സ്ലീവ് വരുന്നത് 3/4 സ്ലീവ് ആണ്. ബാക്ക് പോർഷന് നമുക്ക് പ്രിന്റിംഗ് ആട്ടോ വരുന്നത്. ഫ്ലവർ പ്രിന്റിംഗ് ആണ് നമുക്ക് വരുന്നത്. സ്ട്രെയിറ്റ് കട്ടിംഗ് ആണ്. M തൊട്ട് XXL വരെ നമ്മുടെ അവൈലബിൾ ആണ്. എല്ലാ കസ്റ്റമേഴ്സിനും അഫോർഡബിൾ ആയ പ്രൈസിനാണ് നമ്മൾ കസ്റ്റമൈസ് ചെയ്യുന്നത്. ഇത്രയും ഭംഗിയായിരുന്ന കുർത്തിക്ക് വെറും 899 ആണ് പ്രൈസ് വരുന്നത്. കുർത്തി നമുക്ക് ഓൺലൈനായിട്ട് വാങ്ങാവുന്നതാണ്. കോൺടാക്ട് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം കേട്ടോ. ഇതിന്റെ ആദ്യത്തെ വീഡിയോ ആണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ എനിക്ക് കൂടുതൽ വീഡിയോസ് ഇടാനായിട്ട് സാധിക്കുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബിനോട്ട് ചെറിയൊരു ബെൽ ബട്ടൺ ഉണ്ടാവും. അതൊന്ന് ക്ലിക്ക് ചെയ്താൽ ഞാൻ ഇടുന്ന ഓരോ വീഡിയോസ് നിങ്ങളിലേക്ക് എത്തും. അപ്പോൾ ഓക്കെ, ബൈ.